തൃശൂർ പൂരത്തിൽ പോലീസ് ഉണ്ടാക്കിയ ഇടപെടലിനെ കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാക്കണം എന്ന് പറയുന്നവരാണ് ബി ജെ പി. യാതൊരു സംശയവുമില്ല, ഞാനെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. എ ഡി സതീശൻ ഇപ്പോഴാ പറഞ്ഞ ജുഡീഷ്യൽ അന്വേഷണം. ഞങ്ങൾ തൃശൂർ പൂരത്തിന്റെ പിറ്റേ ദിവസം ജുഡീഷ്യൽ അന്വേഷണം ഷർജി കൊടുത്ത് താരാ. നിങ്ങൾ ഇന്നത്തെ മനോരമ പത്രം എടുത്ത് വായിക്ക, ഇന്നത്തെ പത്രത്തിലുണ്ട്. ഹർജിയിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് അവസാനത്തെ ദിവസമാണ് നിങ്ങള് റെസ്പോണ്ട് എന്ന നിലയിൽ നിങ്ങൾ എതിർകക്ഷികൾ എന്ന നിലയിൽ കോടതിയോട് ഗവൺമെന്റിനോട് ആരുടെ ഹർജിയ? എന്റെ ഹർജിയ, ഞാൻ കൊടുത്ത ഹർജിയ. ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ കൊടുത്ത ഹർജിയ. എന്താ ഹർജി? അന്വേഷണം നടക്കണം, ജുഡീഷ്യൽ അന്വേഷണം വേണം. ഞാൻ ചോദിക്കട്ടപ്പോ, രാവിലെ 9 മണിക്ക് അവിടെ സംഭവം ഉണ്ടായില്ലേ? പോലീസ് വന്ന് കണിമംഗലം ശാസ്താവിനെ ആ മേളത്തെയും ശാസ്താവിനെയും തടഞ്ഞില്ലേ? ആ തടഞ്ഞപ്പോ പോലീസിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതാര? സുനിൽകുമാർ. സുനിൽകുമാർ പ്രത്യക്ഷപ്പെട്ടപ്പോ പോലീസ് പെട്ടെന്ന് ശാന്തമായി. അവിടെ നിന്ന് അങ്ങനെ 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 ഓരോ സന്ദർഭത്തിലും പോലീസ് പ്രശ്നം ഉണ്ടാക്കും, സുനിൽകുമാർ രംഗത്ത് വരും. വീണ്ടും പോലീസ് പ്രശ്നം ഉണ്ടാക്കും, സുനിൽകുമാർ രംഗത്ത് വരും. 2016 ഒരിക്കലും ജയിക്കില്ല, ജയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അന്നത്തെ സി പി ഐയുടെ പ്രസിഡന്റ് സെക്രട്ടറി ഈ സുനിൽകുമാർ നിശ്ചയിച്ചു കൊടുത്തു. അതാണ് തൃശൂർ നഗരം. തൃശൂർ പട്ടണത്തിൽ അന്ന് വരെ ജയിച്ചത് മുഴുവൻ കോൺഗ്രസ്. പത്മജ വേണുഗോപാൽ മത്സരിച്ചു, ഞാൻ മത്സരിച്ചു, സുനിൽകുമാർ മത്സരിച്ചു. ഞാൻ ജയിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ് ഗോപാലകൃഷ്ണൻ എന്ന് എന്നോട് പറഞ്ഞാളാ സുനിൽകുമാർ. ഞങ്ങൾ ഒന്നിച്ച് കോളേജിൽ പഠിച്ച ആൾക്കാരാ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ കൊല്ലത്ത് വെടിക്കെട്ട അപകടം ഉണ്ടായി. ഇലക്ഷൻ ഇങ്ങനെ മൂർധന്യാവസ്ഥ നിൽക്കുമ്പോ വെടിക്കെട്ട അപകടം ഉണ്ടായപ്പോൾ ആ വെടിക്കെട്ട അപകടത്തെ തുടർന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കന്മാർ പറഞ്ഞു, ഈ ക്ഷേത്ര കലകളിൽ ക്ഷേത്ര ഉത്സവത്തിൽ കരിയും കരിമരുന്നും പാടില്ല. ഒരു ഹിന്ദു ഐക്യവേദിയുടെ നേതാവെന്ന് പറഞ്ഞു. അത് വലിയ വാർത്തയായി വന്നു. സുനിൽകുമാർ ഈ വാർത്തയുമായി എല്ലാ അമ്പലങ്ങളിലും പോയി, കരിയും പാടില്ല, കരിമരുന്നും പാടില്ല. കരി എന്താ? ആന. കരിമരുന്ന് എന്താ? പടക്കം. തൃശൂർ പൂരം എന്ന് പറഞ്ഞാൽ പടക്കവും ആനയുമാണ്. സുനിൽകുമാർ കരിയും കരിമരുന്നും പാടില്ല എന്ന് പറഞ്ഞ ബി ജെ പിക്കാർ നോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അങ്ങനെ അവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി. ഏതാണ്ട് 10-15 ക്ഷേത്രങ്ങളിൽ തൃശൂർ പൂരത്തിൽ എത്തുന്നത് അവിടെയൊക്കെ പോയി. പ്രിയപ്പെട്ടവരെ, ഞാൻ കരിയുടെയും കരിമരുന്നിന്റെയും ആളാണ് എന്ന് പറഞ്ഞ് അന്നത്തെ എം എൽ എ ഉമ്മൻചാണ്ടിയുടെ മുകളിൽ സ്വാധീനമുണ്ടാക്കി പൂരത്തിന്റെ രക്ഷകനായി രംഗത്ത് വന്നു. വടക്കനാട ക്ഷേത്രം അന്നുവരെ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറാത്ത ഈ സുനിൽകുമാർ എന്ന് പറഞ്ഞ ക്ഷേത്രത്തിന്റെ അവിശ്വാസി വടക്കനാട ക്ഷേത്രത്തിനുള്ളിൽ സ്വീകരണം അയാൾ സ്വീകരിച്ചു. അങ്ങനെ 2016 തൃശൂർ പൂരത്തിന്റെ രക്ഷകനായി വന്നവനാണ് സുനിൽകുമാർ. അങ്ങനെയാണ് ജയിച്ചത് 3000 വോട്ടിൽ. ഇപ്രാവശ്യം 2024 ഇയാൾ പൂരത്തിന്റെ രക്ഷകനായി വരാൻ വേണ്ടി പോലീസുമായി നടത്തിയ ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഇതാണ് യാഥാർത്ഥ്യം. ഇതുവരെ വെളിയിൽ ഞങ്ങൾ എത്ര പറഞ്ഞിട്ടും വെളിയിലേക്ക് പറയുന്നില്ല. കാരണം ചില മീഡിയ ആളുകൾക്ക്, ചില ആളുകൾക്കൊക്കെ ബി ജെ പിയുടെ സുരേഷ് ഗോപിയുടെ 75,000 വോട്ടിന്റെ മാറ്റ് കുറയ്ക്കണം, അതിനുവേണ്ടി കുറെ പണിയെടുക്കുന്നുണ്ട്. അതാണ് അതിന്റെ കാരണം. ഇപ്രാവശ്യം പറ്റി. ഇപ്രാവശ്യം രാവിലെ 9 മണിക്ക് പ്രശ്നമുണ്ടായി. സുനിൽകുമാർ വന്നു, പ്രശ്നം തീർന്നു. ആൾക്കാരോട് പറഞ്ഞു, സുനിൽകുമാർ പറഞ്ഞു, ഞാനുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവിടുന്ന് 3 മണിയുടെ കുടം മറ്റേ 10 മണിയുടെ മഠത്തിൽ വരവന് ഉന്തും തെളിവ് ഉണ്ടായി. സുനിൽകുമാർ വന്നു, കൂടെ ഞാനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് സുനിൽകുമാർ ഞാൻ രക്ഷിക്കാന്ന് പറഞ്ഞില്ല, ഞങ്ങൾ രക്ഷിക്കാന്ന് പറഞ്ഞു. പിന്നെ സുനിൽകുമാർ പോകുന്നതിന്റെയൊക്കെ പിന്നാലെ ഞാനും പോയി. ഇയാൾ എവിടേക്കാ പോകണമെന്നറിയാൻ കുടമാറ്റം മറ്റേ എളഞ്ഞിത്ര മേളത്തിന്റെ അവിടെ ഭയങ്കര പ്രശ്നമോ? വിട്ടില്ല. ഞങ്ങൾ ഒന്നിച്ചു നിന്നു സുനിൽകുമാറിന് മുമ്പിൽ. സുനിൽകുമാർ ഇടഞ്ഞ് എന്നെ ഇടയിൽ ചാടി രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ ഞങ്ങളും ഇറങ്ങി, ബി ജെ പി ഒറ്റക്കൊണ്ട്. അത് കഴിഞ്ഞ് കുടമാറ്റത്തിലും പോലീസ് പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴും ഞങ്ങളുണ്ട്. ആനയ്ക്ക് കൊടുക്കുന്ന പട്ടം കൊണ്ടുവന്ന പട്ടക്ക ആ ആനപ്പാപ്പാനെ വരെ പോലീസ് പുറത്താക്കി. ഞങ്ങൾ രംഗത്ത് വന്നു. അതൊക്കെ കഴിഞ്ഞ് രാത്രിയായി. തിരുവമ്പാടി ദേവസ്വം, ഞാൻ നിങ്ങൾ ഈ നാട്ടിലെ ആളുകൾക്ക് അറിയാൻ വേണ്ടി പറയുക, തിരുവമ്പാടി ദേവസ്വം എന്ന് പറയുന്നത് പ്രസിഡന്റ് കമ്മ്യൂണിസ്റ്റ്, തിരുവമ്പാടി ദേവസ്വത്തിന്റെ പ്രസിഡന്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ളയാളാണ് സുന്ദരമേനോൻ. അയാളുടെ അച്ഛനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണമാണ്. നിങ്ങൾ മനസ്സിലാക്കണം,
തിരുവമ്പാടിയുടെ ജനറൽ സെക്രട്ടറി ആരാ? ഗിരീഷ് കുമാർ. അതാരാ? ഡി സി സി സെക്രട്ടറിയാ. അവിടെ ബി ജെ പിക്കാരോ? ദേവസ്വത്തിൽ ബി ജെ പിക്കാരൊന്നുമില്ല. രാത്രി 10 മണിക്ക് ദേവസ്വത്തിന്റെ ആളുകളെ തല്ലി ദേവസ്വം മേളം നിർത്തി. മേളം നിർത്തിയപ്പോഴാണ് ഞങ്ങൾ രംഗത്ത് വന്നത്. എന്താ കാരണം അന്വേഷിച്ചു. ചാടി ഞങ്ങൾ രംഗത്ത് വന്നു. പോലീസും ജനങ്ങളും ഒന്നും തള്ളുമായി. ഞങ്ങൾ എല്ലാവരും ബി ജെ പിയുടെ എല്ലാ ആളുകളും അന്നത്തെ അവിടുത്തെ ചാർജുള്ള ഉണ്ണികൃഷ്ണൻ മാഷ് അടക്കമുള്ള ആളുകൾ രംഗത്ത് വന്നു. ഞങ്ങളെല്ലാം രംഗത്ത് വന്നു. പ്രശ്നങ്ങൾ ചോദിച്ചു. അപ്പൊ തിരുവമ്പാടി ദേവസ്വം മേളം നിർത്തി. ലൈറ്റ് അടച്ചു. വെടിക്കെട്ട് വേണ്ടെന്ന് വെച്ചു. തിരിച്ചുപോയി. പ്രശ്നം രൂക്ഷം. പോലീസ് വെടിക്കെട്ടിന്റെ പുരയുടെ താക്കോലുമായി പോലീസ് പോയി. ഞങ്ങൾ രംഗത്ത് വന്ന് പ്രശ്നം വന്നു. അങ്ങനെ പ്രശ്നം വന്നപ്പോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ആ ഇഷ്യൂവിൽ രാഷ്ട്രീയമായി ബന്ധപ്പെടുന്നവരെ ബന്ധപ്പെടും. ഞാനും ഉണ്ണികൃഷ്ണൻ മാഷും രവി തലത്ത് സംസാരിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾ ആംബുലൻസ് അയച്ച് സുരേഷ് ഗോപിയെ കൊണ്ടുവന്നു. സുരേഷ് ഗോപി സംസാരിച്ചു. തിരുവമ്പാടി ദേവസ്വം സുരേഷ് ഗോപി സംസാരിച്ചു. എന്ത് വർഷം ഉണ്ടെങ്കിലും ഞാൻ ഏറ്റെടുക്കാം. അടുത്ത വർഷത്തെ പൂരം അത് അതിഗംഭീരമായി ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ നടക്കാമെന്ന് ഉറപ്പു കൊടുത്തപ്പോ ദേവസ്വം പറഞ്ഞു നമുക്ക് വെടിക്കെട്ട് പൊട്ടിക്കുക. വെടിക്കെട്ട് പൊട്ടിക്കാൻ ദേവസ്വം തീരുമാനിച്ചപ്പോ ഞങ്ങളത് വെളിയിൽ പറഞ്ഞു. സുരേഷ് ഗോപിയെ ജനങ്ങൾ ആർത്തു വിളിച്ചു. സുരേഷ് ഗോപിയോടൊപ്പം ജനങ്ങൾ നിന്നു. ഈ സമയത്ത് കോൺഗ്രസിന്റെ കെ മുരളീധരൻ കൂർക്കമരിച്ചു കടന്നു തുടങ്ങിയിരുന്നു. കൂർക്കമരിച്ചു കടന്നു തുടങ്ങിയാണ് ഗിരീഷ് കുമാർ എന്ന് പറയുന്ന തിരുവമ്പാടി ദേവസ്വത്തിന്റെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി, ഡി സി സെക്രട്ടറി. അയാൾ ഈ ഫോൺ ഉണ്ടല്ലോ, ഞാൻ ചോദിക്കുന്നുണ്ടല്ലോ, ഗിരീഷ് നീ ആരെയാ വിളിക്കുന്നത്? ഞങ്ങളുടെ ആ ചങ്ങാരിയെ വിളിക്കുന്നത്. ഞാൻ നാര കെ മുരളീധരനെ. എന്നിട്ട് എന്താ എടുക്കുന്നില്ല? എന്നോട് പറഞ്ഞതാണ് ഈ മാഷ ഇവിടെ ഉണ്ട്. അയാൾ എപ്പോഴും ഫോൺ വിളിച്ചുകൊണ്ടേ ഇരിക്കുക. ഞാൻ പറഞ്ഞു വന്നത് കൂർക്കം വലിച്ചു കിടന്നുറങ്ങിയ കെ മുരളീധരൻ അറിഞ്ഞില്ല. ഇവിടേക്ക് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പ്രശ്നത്തിൽ രക്ഷകനാവാൻ നോക്കിയ സുനിൽകുമാറിന് ഒരു കാര്യം മനസ്സിലായി. എന്താ ബി ജെ പിക്കാർ അവിടെ നടന്നിട്ടുണ്ട്, ഇനി ഞാൻ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ സുനിൽകുമാറും വന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് പ്രശ്നമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അനൗൺസ് ചെയ്ത് സുരേഷ് ഗോപിയും തിരുവമ്പാടി ദേവസ്വവും വെടിക്കെട്ട് കത്തിക്കാമെന്ന് അനൗൺസ് ചെയ്ത് എല്ലാം കഴിഞ്ഞപ്പോ സുനിൽകുമാറും മന്ത്രിയും കൂടി വന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യം, തൃശൂർ പൂരത്തിന്റെ ചുമതലക്കാരൻ രാജൻ എന്ന മന്ത്രിയാ, എന്റെ രാജൻ വന്നില്ല, എന്റെ സുനിൽകുമാർ വന്നില്ല, ഇനി അത് പോട്ടെ. കോൺഗ്രസിന്റെ ഉപസമിതി വന്നില്ലേ? സിദ്ദിഖും അതുപോലെ കെ സി ജോസഫ് അടക്കമുള്ള 5 പേരടങ്ങുന്ന ഉപസമിതിയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ച വന്നു, പത്രങ്ങളിൽ വന്നല്ലോ. തൃശൂർ പൂരമല്ല കെ മുരളീധരനെ തോൽപ്പിച്ചത്, റിപ്പോർട്ട് വന്നില്ലേ? എന്നിട്ട് ഇപ്പോഴും വിളിച്ചു പറയുന്നത് സുരേഷ് ഗോപിയെ ജയിച്ചത് തൃശൂർ പൂരാ. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ജുഡീഷ്യൽ അന്വേഷണമല്ല, അതിനേക്കാൾ വലിയ ദൈവം നമ്പുരാന്റെ അന്വേഷണം വന്നാലും സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ പാറ്റു കുറയ്ക്കാൻ നിങ്ങൾക്ക് കഴിയില്ല മക്കളെ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളും പറയുന്നു വി ഡി സതീശൻ ജുഡീഷ്യൽ അന്വേഷണം വേണം. ബി ജെ പിയും പറയുന്നു ജുഡീഷ്യൽ അന്വേഷണം വെച്ചോ, ജുഡീഷ്യൽ അന്വേഷണം വെച്ചോ. പക്ഷേ തൃശൂർ പൂരമാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെന്ന് പറയുന്നത്, അത് അന്തസ്സില്ലായ്മയാണ്. വാസ്തവത്തിൽ 2016 സുനിൽകുമാറിനെ ജയിപ്പിച്ചത് തൃശൂർ പൂരമാണെന്ന് സുനിൽകുമാർ പറഞ്ഞു. 2019 സുനിൽകുമാർ രക്ഷകനായി വരാൻ ശ്രമിച്ചു. പക്ഷേ തൃശൂർ പൂരത്തിന്റെ അന്തകനായി സുനിൽകുമാർ മാറി എന്നത് ജനങ്ങൾ അറിഞ്ഞപ്പോഴാണ് ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.